Hi, hello, Janakila. Welcome back to Crazy Beats. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. തമിഴിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു ഹെയർ കളറിംഗ് വ്ലോഗ് ആണ് കേട്ടോ. അപ്പോൾ ഹെയർ കളർ ചെയ്യാൻ വേണ്ടി നമ്മൾ എവിടേക്കും പോകുന്നില്ല, DIY ഹെയർ കളറിംഗ് അറ്റ് ഹോം. നമ്മൾ കുറേ യൂട്യൂബ് വീഡിയോസ് ഒക്കെ റെഫർ ചെയ്തിട്ടാണ് കേട്ടോ ഈ അഭ്യാസത്തിന് ഒരുങ്ങാൻ പോകുന്നത്. ഞാൻ ഇന്നേ വരെ ഹെയർ കളറിംഗ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. പാർലറിൽ പോയിട്ടും ചെയ്തിട്ടില്ല. നമുക്ക് എന്തായാലും വീട്ടിലിരുന്ന് ജസ്റ്റ് സിമ്പിളായിട്ട്, പിന്നെ എനിക്ക് ഒത്തിരി ഹെയർ കളറിങ്ങും വേണ്ട, ജസ്റ്റ് ഇവിടേക്ക് ഇങ്ങനെ ഓരോ സ്ട്രാൻഡ്സ് മാത്രം ഇങ്ങനെ കളർ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ തുമ്പത്തും കുറച്ച് ഹെയർ കളറിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും എനിക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി പാർലറിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന ഹൈലൈറ്റിംഗ് കിറ്റ് എന്ന് പറയുന്നത് സ്ട്രീക്സിന്റെ അൾട്രാ ലൈറ്റ്സ് ഹൈലൈറ്റിംഗ് കിറ്റാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബൈയിങ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എന്തായാലും ഞാനിത് ചെയ്യട്ടെ കേട്ടോ. ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ എൻഡ് റിസൾട്ട് എന്താവും എന്നുള്ളത് എനിക്ക് അറിയില്ല. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് ഹേസൽ ബ്രൗൺ ആണ്. ഇതിന്റെ തന്നെ സ്ട്രീക്സിന്റെ തന്നെ ഹൈലൈറ്റിംഗ് കിറ്റിൽ കോഫി കളക്ഷൻ ആണ്. കോഫി കളക്ഷനിൽ പല ബ്രൗൺ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. പല ടൈപ്പിൽ പല വേരിയൻസ് വരുന്നുണ്ട് ബ്രൗണിൻ്റെ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഹേസൽ ബ്രൗൺ ആണ്. കുറച്ചിങ്ങനെ സെറ്റിലായിട്ടുള്ള കളറാണ് എനിക്കിഷ്ടം. ഒത്തിരി ബ്രൈറ്റ് ആയിട്ട് അങ്ങനെ എടുത്ത് കാണിക്കുന്ന അങ്ങനത്തെ കളർ എനിക്ക് ഇഷ്ടമില്ല. എനിക്ക് കുറച്ചൊന്ന് സെറ്റിലായിട്ടുള്ള കളർ നോക്കിയപ്പോൾ ഹേസൽ ബ്രൗൺ ആണ് നന്നായിട്ട് തോന്നിയത്. അപ്പോൾ ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത് പാക്ക് ഓഫ് 2 ആയിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിന് വന്നിട്ടുള്ള റേറ്റ് 300 ആണ്. 300 സംതിങ് ആണ് വന്നിട്ടുള്ളത്. പുറത്ത് മേടിക്കാൻ കിട്ടുമെന്നുള്ളത് എനിക്ക് അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റായിട്ട് ഹെയർ കളറിങ് ചെയ്യാൻ പോവാണ്. മേ ബി എൻ്റെ വീട്ടുകാരൊക്കെ എന്നെ ഓടിപ്പിക്കും ഇത് കഴിയുമ്പോഴത്തേക്കും, അറിയില്ല. എന്നാലും എന്തെങ്കിലും പറ്റും, നമുക്ക് ചെയ്യാം. എത്രയോ പേര് ഹെയർ കളറിങ് ചെയ്യണമല്ലേ. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊന്നും നമ്മൾ പിന്നത്തേക്ക് വെക്കരുത്. എന്തെങ്കിലുമൊക്കെ ആഗ്രഹം അത് അപ്പം ചെയ്ത് തീർക്കണം എന്നുള്ളൊരു ഫിലോസഫിക്കാരിയാണ് ഞാൻ. നമുക്ക് എന്തായാലും ഈ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഈ പാക്കറ്റ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് പിന്നിൽ ഇങ്ങനെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പ് 1 സ്റ്റെപ്പ് 2 എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് തുറക്കുമ്പോഴത്തേക്കും കുറേ സാധനങ്ങൾ ഇട്ട് അതിൻ്റെ അകത്ത്. ഇത് മുന്നേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ ഇത്രയധികം സാധനങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഗ്ലൗസ് ആണ്. പിന്നെ സ്ട്രീക്സിൻ്റെ അൾട്രാ ഈ ഒരു സംഭവം ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതിയിട്ടുള്ളൊരു പേപ്പർ ഉണ്ടാവില്ല, ആ സാധനമാണിത്. പിന്നെ അവരുടെ കണ്ടീഷണർ ഉണ്ട് കേട്ടോ. സ്ട്രീക്സിൻ്റെ ഷൈൻ ഓൺ കണ്ടീഷണർ 2 സാക്കറ്റ് ഉണ്ട്. ഇത് നമുക്ക് ഇപ്പോഴല്ല, ലാസ്റ്റാണ് യൂസ് ചെയ്യേണ്ടത്. ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇങ്ങനത്തെ 2 കിറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കിറ്റിൽ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് സ്റ്റെപ്പ് 1 മിക്സ് ബ്ലോണ്ടർ പ്ലസ് ഡെവലപ്പർ. ഇങ്ങനത്തെ സാധനമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനകത്ത് ബ്ലോണ്ടറിൻ്റെ സാക്കറ്റും ഉണ്ട്, ഡെവലപ്പറിൻ്റെ സാക്കറ്റും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് പോർഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ 1:2 എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്യാനാണ് പറഞ്ഞിരിക്കണം. അപ്പോൾ ഇത് സ്റ്റെപ്പ് 1. സ്റ്റെപ്പ് 2ലാണ് കളറിങ് വരുന്നത്. ഇത് കളർ ഡെവലപ്പറാണ്. അപ്പോൾ ഇതിനകത്തും 2 സാക്കറ്റ് ഉണ്ട്, കളറൻറ്റ് ക്രീമും അതേപോലെ ഡെവലപ്പറും. സെക്കൻഡ് സ്റ്റേജിൽ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ബ്രഷ് സെപ്പറേറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഇതാ ഞാനിപ്പോൾ നമ്മുടെ ബ്ലോണ്ടറും അതേപോലെ ഡെവലപ്പറും കൂടിയിട്ട് മിക്സ് ചെയ്യാൻ കേട്ടോ. ഇങ്ങനത്തെ ബ്ലൂ കളറാണ്. ഇതെന്താവുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്തൊക്കെയോ കെമിക്കൽസ് ആണ് സംഭവം. എന്നാലും നമുക്ക് ഇടയ്ക്കൊക്കെ അല്ലേ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ട് ചെയ്യണേ. ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, നമ്മുടെ ബ്ലീച്ചൊക്കെ ഇല്ലേ, ഫെമ്മിൻ്റെ ബ്ലീച്ചൊക്കെ യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം, അതിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പം ഇത് വളരെ ഒരു ലൈറ്റ് ഷെയ്ഡാവും. അതുവരെ മിക്സ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതന്നെയായിരിക്കും ഷെയ്ഡെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും നമുക്കിനി ഇത് നമ്മുടെ സ്ട്രാൻഡുകളിലേക്ക് അപ്ലൈ ചെയ്യാം. ബ്ലോണ്ടർ ഡെവലപ്പറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ 2-3 സ്റ്റാൻഡും ഇവിടെയും അതുപോലെ 2-3 സ്റ്റാൻഡ്, പിന്നെ മുടിയുടെ ബാക്കിൽ ഏറ്റവും ബോട്ടത്തിലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അവിടെയൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അത് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ണാടിയിൽ പോയി നോക്കിയിട്ട് ഇടുകയാണ് ചെയ്തത്. കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ. ആരെങ്കിലുമൊക്കെ ചെയ്ത് തരാനുണ്ടെങ്കിൽ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഇതൊരു 30 മിനിറ്റ്സ് ഇടണം. അതിനുശേഷം വാഷ് ചെയ്ത് കഴിഞ്ഞ് ഡ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത്.
അപ്പോൾ നമുക്ക് 30 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ 30 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഞാൻ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ഈ സ്ട്രാൻഡിലൊക്കെ കളർ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് ഇവിടെയും ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കളർ വന്നിട്ടുണ്ട്. ഈ ബ്ലോണ്ട് കളർ വന്നിട്ടുണ്ട്. നമ്മൾ ബ്ലോണ്ടിങ് പൗഡറല്ല യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതല്ല ആക്ച്വലി കളർ വരിക. ഇനി നമ്മുടെ കളറിങ് ക്രീമും ഡെവലപ്പറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള സ്റ്റെപ്പ് 2 കൂടി അപ്ലൈ ചെയ്യുമ്പോഴാണ് കറക്റ്റ് കളർ നമുക്ക് വരിക കേട്ടോ. അപ്പോൾ നമുക്കിനി ആ സ്റ്റെപ്പിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാമ്പു വാഷ് ചെയ്തിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹെയർ ഡ്രയറും കൂടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആമസോണിൽ നിന്ന്. അപ്പോൾ എഗാരോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ആണ്. ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്ന പ്രൊഫഷണൽ റേഞ്ചിൽ വരുന്ന ഒരു അഫോർഡബിൾ ഹെയർ ഡ്രയർ ആയിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നല്ല റിവ്യൂസൊക്കെ കണ്ട് മേടിച്ചതാണ്. എഗാരോ എന്ന് പറയുന്ന ബ്രാൻഡാണ്, നല്ലതാണ്. ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചൂട് കുറഞ്ഞിട്ട് കൂൾ എയർ വരും. അപ്പോൾ വല്ലാണ്ട് ഹോട്ട് എയർ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂൾ എയർ വരും. അപ്പോൾ അത് ഒരു നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി. അപ്പോൾ നിങ്ങൾ നല്ലൊരു ഹെയർ ഡ്രയർ ബഡ്ജറ്റ് റേഞ്ചിൽ നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യും ഈ എഗാരോ എന്ന് പറയുന്ന ബ്രാൻഡ്. ലോങ് ലാസ്റ്റ് ചെയ്യുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, പക്ഷേ ആസ് എഫ് നമ്മുടെ യൂസ് ഇപ്പോൾ ഒരു 1 വീക്കോളം ഞാൻ യൂസ് ചെയ്യുന്നു. അപ്പോൾ യൂസ് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു പ്രോഡക്റ്റാണ്. ഇത് എത്ര നാൾ ലാസ്റ്റ് ചെയ്യും അതൊക്കെ നമ്മൾ യൂസ് ചെയ്ത് അറിയണം. അപ്പോൾ കസ്റ്റമർ റിവ്യൂസ് നോക്കുകയാണെങ്കിലും ആമസോണിൽ നല്ല റിവ്യൂവിൽ കിടക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ എഗാരോൻ്റെ ഹെയർ ഡ്രയർ. ഞാൻ അത് വെച്ചിട്ടാണ് ഹെയർ ഡ്രൈ ചെയ്തത്. സ്റ്റെപ്പ് 2 നമ്മൾ ചെയ്യാൻ പോകുന്നത് കളർ ആൻഡ് ക്രീമും അതുപോലെ ഡെവലപ്പറും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 30 മിനിറ്റ്സും കൂടി അപ്ലൈ ചെയ്യണം. അപ്പോൾ എന്നാലാണ് ഫൈനലി നമ്മുടെ ഉദ്ദേശിക്കുന്ന ആ ഒരു ഹേസൽ ബ്രൗൺ കളർ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കളറിങ് ക്രീമും അതുപോലെ ഡെവലപ്പറും കൂടി മിക്സ് ചെയ്യുമ്പോൾ ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലുള്ളൊരു മിക്സാണ് ആയിട്ടുള്ളത്. അപ്പോൾ എനിക്കിതിപ്പോൾ ഇതിങ്ങനെ നോക്കിയിട്ട് കളർ ചെയ്യാൻ പറ്റില്ല. ഞാനിത് മിററിൻ്റെ അവിടെ പോയിട്ട് കളർ ചെയ്തിട്ട് വരാമേ. ഞാനിപ്പോൾ ഇവിടെ ഓൾറെഡി നമ്മൾ ബ്ലോണ്ടിങ് ചെയ്തല്ലോ, ആ സ്ട്രാൻഡ്സിൽ തന്നെയാണ് നമ്മൾ ഈ കളറിങ് ക്രീമും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ സെക്കൻഡ് സ്റ്റെപ്പ് ഞാൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അത് മറ്റേ ആ ക്രീം ഉണ്ടല്ലോ, ലാവൻഡർ കളർ മാറി നല്ല ഇൻഡിഗോ കളറായിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ, ഇൻഡിഗോയോ വയലറ്റോ അങ്ങനത്തെ ഒരു ഷെയ്ഡായി ഡാർക്ക് കളറായി കുറച്ചേരം ഇരുന്നപ്പോൾ. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഡാർക്ക് വയലറ്റ് കളറൊക്കെ ആയിട്ടോ ആ ഒരു ക്രീം എന്ന് പറയുന്നത്. അപ്പം എന്തൊക്കെയോ കെമിക്കൽസ് ഉണ്ട് അതിനകത്ത്. സോ എന്തായാലും നമുക്ക് ഈ ഒരു സംഭവത്തിൻ്റെ എൻഡ് റിസൾട്ട് അറിയാൻ ഇനി ഒരു 30 മിനിറ്റ്സും കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും ഇതൊന്ന് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു 30 to 40 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് നമുക്ക് ഷാമ്പു വാഷ് ചെയ്തിട്ട് അവർ കണ്ടീഷണർ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷണർ നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പോഴാണ് ഇത് കുറച്ച് ദിവസം ഇങ്ങനെ ലാസ്റ്റ് ചെയ്തിട്ട് ഈ കളർ നിൽക്കുള്ളൂ എന്ന് പറയണേ. അപ്പോൾ വാഷ് ചെയ്തതിന് ശേഷം ഈ കണ്ടീഷണറും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഹെയർ കളറിങ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇതിലിപ്പോൾ ഞാൻ ഇവിടെ ഈ സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് ഇങ്ങനെ ഈ ഒരു കളറായിട്ട് കാണുന്നത്. പിന്നെ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ജസ്റ്റ് ആ സ്റ്റാൻഡ് എടുത്ത് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ഇവിടെ ഒരു ഇങ്ങനെ സ്ലൈഡ് കുത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ ബാക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ജസ്റ്റ് ഇങ്ങനെ നല്ലൊരു ഷെയ്ഡായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്, ജസ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് കാണുന്നുണ്ട്. അത് നല്ല രസമുണ്ട് കേട്ടോ. ഈ ബാക്കിൽ മുടിയുടെ താഴെ ഇങ്ങനെ കാണുന്നത് നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു ഷെയ്ഡാണ്. ആക്ച്വലി ഇതാണ് നമ്മുടെ ഹേസൽ ബ്രൗൺ. ഇതൊക്കെ ഇങ്ങനെ ലൈറ്റായിട്ടിരിക്കുന്നത് ഞാൻ ചെയ്തതിലുള്ള മിസ്റ്റേക്കാണ് കേട്ടോ. ആൻഡ് കറക്റ്റ് കളർ വരുന്നത് ആ ഒരു കളറാണ്. എനിക്ക് ആക്ച്വലി വേണ്ടിയിരുന്നത് ആ കളറാണ്. ബട്ട് ചെയ്തതിൽ നമ്മൾ ആ സെയിം ബ്ലോണ്ട് ചെയ്ത സ്ട്രാൻഡ് തന്നെ എടുത്തിട്ട് കളർ ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ് ഇവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് ലൈറ്റ്നെസ് കൂടുതലായിട്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ, ആ ഷെയ്ഡ് തന്നെ വന്നിട്ടുണ്ട്. ഓവറോൾ വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും കുറച്ച് നാൾ ഇങ്ങനെയൊക്കെ പോട്ടെ. എന്തായാലും ഒരു മാസത്തോളമൊക്കെ ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുമെന്ന് തോന്നുന്നു. അത് കഴിയുമ്പോൾ പഴയ ബ്ലാക്ക് കളർ നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ച് നാളൊക്കെ നമുക്കിങ്ങനെ ഒരു ഫ്രീക്കായിട്ട് നടക്കാം. നമ്മുടെ ഡ്രയറിൻ്റെ കൂടെ ഞാൻ ഒരു ഐറ്റം കൂടി ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹെയർ കേളറാണ്. അപ്പോൾ ഇങ്ങനെ കളറിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കേൾസൊക്കെ ഇട്ട് നടക്കാമെന്നൊക്കെ ഉള്ള ഒരു അതിമോഹത്തിലാണ് കേളറൊക്കെ മേടിച്ചത് കേട്ടോ. അപ്പം വേഗ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ കേളറാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. റിവ്യൂസ് നോക്കിയിട്ട് തന്നെയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും ഹെയർ കേളർ നല്ലത് തപ്പി നടക്കുന്നുണ്ടെങ്കിൽ വേഗയുടെ ഹെയർ കേളർ നല്ലതാട്ടോ. പെട്ടെന്ന് നല്ല കേൾസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ മുടിയിൽ എങ്ങനെയാണ് വർക്കാവുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല ഒരു 1000 റേഞ്ചിൽ വരുന്ന ഒരു നല്ലൊരു കേളറാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പൈസ കുറവിൻ്റെ ഐറ്റം മേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തീരെ ചീപ്പായി പോകും. അപ്പോൾ ഒരു നല്ല റിവ്യൂസ് നോക്കിയിട്ട് നമ്മൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രോഡക്റ്റ് നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു ബ്രാൻഡാണ് വേഗ എന്ന് പറയുന്നത്. പിന്നെ ഒത്തിരി യൂട്യൂബേഴ്സും റിവ്യൂ ചെയ്തിട്ട് നല്ല റിവ്യൂസ് ഉള്ളൊരു ബ്രാൻഡാണ് വേഗയുടെ കേളർ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയാണ് ഈ ഐറ്റം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഈ സാധനം ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഹെയറിൽ ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് എടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കേ, നല്ല കേൾസായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കളർ ആർക്കെങ്കിലും ബഡ്ജറ്റ് റേഞ്ചിൽ ട്രൈ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വേഗ എന്ന് പറയുന്ന ഈ ബ്രാൻഡിൻ്റെ കളർ ട്രൈ ചെയ്യാം. ഡ്രയർ ആണെങ്കിലും അതും ഞാൻ നല്ലോണം റിസർച്ച് ചെയ്തിട്ട് മേടിച്ചിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. യൂട്യൂബിലൊക്കെ കുറേ തപ്പിയിട്ട് നല്ല റിവ്യൂസ് കിട്ടിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഡ്രയറും. അപ്പോൾ ആർക്കെങ്കിലും ഡ്രയറോ കേളറോ മേടിക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ബൈയിങ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് ആമസോണിൽ പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇപ്പോഴും കൂടി നമുക്കൊന്ന് കേൾ ചെയ്ത് കൊടുക്കാം. പുകയൊക്കെ പോകണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സജഷൻസ് എല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ഇറ്റ്സ് മീ അഖില സൈനിങ് ഓഫ്. സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഹാപ്പി, സ്റ്റേ സബ്സ്ക്രൈബ്. ടാറ്റ, ബൈ ബൈ, താങ്ക് യു.